മലയാള ടെലിവിഷൻ ചരിത്രത്തിലാദ്യമായി ക്രൈസ്തവ പീഡനങ്ങളുടെ കഥ പറയുന്ന ക്രൂശിതന്റെ വഴി എന്ന ഈ പരമ്പരയെ പ്രേക്ഷക സമൂഹം ഏറ്റെടുത്തത്. അതിന് തെളിവാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുമോദനങ്ങളും നിർദ്ദേശങ്ങളും. തുടർന്നും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ, അവിടുത്തെ സുവിശേഷത്തിന്റെ വിത്ത് വിതയ്ക്കാൻ രക്തം ചൊരിഞ്ഞ സുവിശേഷകരുടെ കഥ പറയുന്ന ക്രൂശിതന്റെ വഴിയെ 21-ാം ഭാഗത്തെ അതികഠിനമായ പീഡനങ്ങൾക്ക് വിധേയരായി രക്തമൊഴുക്കി. ആദ്യ നൂറ്റാണ്ടു മുതൽ രക്തസാക്ഷികൾ സഭാ വളർച്ചയിൽ പങ്കാളികളായി. ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചിട്ടും ആ വിശ്വാസ സാമ്രാജ്യങ്ങൾ തകർന്നില്ല. തങ്ങളുടെ ജീവൻ കൂടി ദൈവത്തിന് സമർപ്പിക്കാൻ രക്തസാക്ഷികൾ തയ്യാറായി. തങ്ങളുടെ കർത്താവ് ജീവനോടെ ഇരിക്കുന്നുവെന്നും അവനോടൊപ്പം തങ്ങളും ആയിരിക്കുമെന്നുള്ള വിശ്വാസമാണ് അവരെ രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ചത്. ഇന്ന് നമ്മൾ സമരിയായിൽ സുവിശേഷ ദൗത്യവുമായി എത്തിയ ആദ്യ മിഷണറിയും സുവിശേഷകനുമായ ഫിലിപ്പോസിന്റെ ജീവിതം അറിയുന്നു. നിരവധി അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും അനേകരെ സൗഖ്യപ്പെടുത്തിയ ആ ഐതിഹാസികമായ ജീവിതത്തിന്റെ നാൾ വഴികൾ. യെരുശലേം സഭയിൽ മേശകളിൽ ശുശ്രൂഷ ചെയ്യാൻ തിരഞ്ഞെടുക്കപ്പെട്ട 7 പേരിൽ ഒരാളായിരുന്നു ഫിലിപ്പോസ്. സുവിശേഷകനായ ഫിലിപ്പോസ് എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടു. അപ്പോസ്തോലന്മാർ വചന ശുശ്രൂഷയിൽ സമയം ചെലവഴിച്ചപ്പോൾ ഈ 7 പേർ ഭക്ഷണ വിതരണ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി. അങ്ങനെ ഭക്ഷണ വിതരണം ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചു. വേദപുസ്തകത്തിൽ ശിഷ്യന്മാരെ കുറിച്ചും അപ്പോസ്തോലന്മാരെ കുറിച്ചും അതുപോലെ തന്നെ കർത്താവിൻ്റെ പാത പിൻപറ്റുവാൻ ആഗ്രഹിച്ചവരെക്കുറിച്ചുമൊക്കെ വ്യത്യസ്തമായ ഭാഗങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ സുവിശേഷകനായ ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ നാം കണ്ടുമുട്ടുന്നത് അപ്പോസ്തോലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകത്തിലാണ്. ഫിലിപ്പോസ് എന്ന വാക്കിൻ്റെ അർത്ഥം കുതിരകളെ സ്നേഹിക്കുന്നവൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചരിത്രം പഠിക്കുമ്പോൾ സുവിശേഷ പ്രവർത്തനത്തിൽ ഈ ഫിലിപ്പോസ് തൻ്റെ ജീവിതത്തിൽ വളരെയധികം നിർണായകമായ സ്ഥാനം വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ആദിമ ക്രൈസ്തവ സഭയുടെ വളർച്ചയിൽ അനേക നിർണായകമായ സ്ഥാനം പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് ഫിലിപ്പോസ് എന്ന സുവിശേഷകൻ. തെരഞ്ഞെടുക്കപ്പെട്ട അപ്പോസ്തലന്മാർ സുവിശേഷ ഘോഷണത്തിൽ അതീവ ശ്രദ്ധാലുക്കളായി മുന്നോട്ട് പോയപ്പോൾ സാമൂഹ്യ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ വന്നു.
അതിനാൽ ഈ പ്രശ്നത്തെ അഭിമുഖീകരിക്കുവാൻ സഭ അതീവമായ ശ്രദ്ധ ചെലുത്തിയതിൻ്റെ ഫലമായി മേശമേലുള്ള ശുശ്രൂഷയ്ക്കായി 7 പേരെ തെരഞ്ഞെടുക്കുന്നു. 7 ഡീക്കന്മാരെ തെരഞ്ഞെടുക്കുന്നു. അവരിൽ ഒരാളാണ് സുവിശേഷകനായ ഫിലിപ്പോസ്. അന്ന് നിലവിലിരുന്ന മറ്റൊരു പ്രത്യേകത, അവിടെ ഉണ്ടായിരുന്നവരെല്ലാം തങ്ങൾക്കുണ്ടായിരുന്ന മുതൽ പൊതുവെന്ന് കരുതുന്ന ഒരനുഭവം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വിശ്വാസികളായി ചേർന്ന് വരുന്നവർക്കും അല്ലാത്തവർക്കുമൊക്കെ സ്വന്തമായി അവകാശപ്പെടുവാനായിട്ട് ഇല്ലായിരുന്ന കാലഘട്ടം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വിധവമാർക്കും ഈ ഭാഷാപരമായിട്ടുള്ള പ്രത്യേകതകളുള്ള ഇവർക്കൊക്കെ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കുവാനായിട്ടാണ് മേശമേൽ ശുശ്രൂഷ ചെയ്യുവാനായി 7 പേരെ അപ്പോസ്തലന്മാർ തിരഞ്ഞെടുത്തത്. അതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ഫിലിപ്പോസ്. അദ്ദേഹമാണ് പിൽക്കാലത്ത് സുവിശേഷകനായ ഫിലിപ്പോസ് എന്ന് അറിയപ്പെടുവാനായിട്ട് ഇടയായത്. ആദിമ സഭയിലെ ഡീക്കൻ എന്ന സ്ഥാനത്തിനുള്ള യോഗ്യതയെപ്പറ്റി ചിന്തിക്കുമ്പോൾ തികഞ്ഞ ദൈവീക പരിജ്ഞാനവും പരിശുദ്ധാത്മ നിറവുമാണ് ഇതിനുള്ള യോഗ്യതകൾ എന്ന് കണ്ടെത്തുവാൻ സാധിക്കും. വേദപുസ്തക അടിസ്ഥാനത്തിൽ സുവിശേഷകനായ ഫിലിപ്പോസിലും ഈ ഗുണങ്ങൾ വിളങ്ങിയിരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. യെരുശലേമിലെ സഭയ്ക്ക് പീഡനം നേരിട്ടപ്പോൾ ആദിമ ക്രിസ്ത്യാനികൾ നാനാഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയി. ചിതറിപ്പോയവർ എത്തിച്ചേർന്ന സ്ഥാനങ്ങളിൽ സുവിശേഷം പ്രഘോഷിച്ചു. സഭയുടെ വളർച്ചയ്ക്ക് അത് കാരണമായി. സുവിശേഷീകരണത്തിന് അത് ഇടയായി. ഇങ്ങനെ ഫിലിപ്പോസ് ശമരിയയിലേക്ക് പോകുവാൻ ഇടയായി. ശമരിയയിലെ ഫിലിപ്പോസിൻ്റെ പരിശുദ്ധാത്മ നിറവിലുള്ള ശക്തമായ പ്രവർത്തനം മൂലം അനേകർ സുവിശേഷം കൈക്കൊണ്ടു, മാനസാന്തരപ്പെട്ടു, സ്നാനം സ്വീകരിച്ചു, സഭയോട് ചേർന്നു. സ്തേഫാനോസിന്റെ കാലത്തെ പീഡനം നിമിത്തം അപ്പോസ്തോലന്മാർ ഒഴികെയുള്ളവർ ചിതറിപ്പോകുകയും അപ്പോസ്തോലന്മാർ മാത്രം യെരുശലേമിൽ ശേഷിക്കുകയും ചെയ്തു. ചിതറിപ്പോയവർ തങ്ങൾ എത്തിച്ചേർന്ന സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിച്ചു. അങ്ങനെ ഫിലിപ്പോസ് ശമരിയായിൽ സുവിശേഷവുമായി പോയ ആദ്യത്തെ മിഷണറിയായി. ഈ വിശുദ്ധൻ ഒരു പ്രസംഗകൻ മാത്രമായിരുന്നില്ല, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയും അനേകരെ സൗഖ്യപ്പെടുത്തുകയും ചെയ്തു. മേശമേൽ ശുശ്രൂഷ ചെയ്യുവാനായി വിളിക്കപ്പെട്ടിരുന്ന 7 പേരിൽ പ്രധാനിയായ ഫിലിപ്പോസും സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായിരുന്ന സ്തേഫാനോസും ഈ 7 പേരിൽ പ്രധാനപ്പെട്ട അംഗങ്ങളായിരുന്നു. അങ്ങനെ സ്തേഫാനോസ് സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിത്വം വഹിക്കുമ്പോൾ പിന്നീടുണ്ടായിരുന്ന ശിഷ്യന്മാർക്കും അവിടെ ശുശ്രൂഷ ചെയ്തിരുന്ന അല്ലെങ്കിൽ മേശമേൽ ശുശ്രൂഷ ചെയ്തിരുന്ന പ്രിയപ്പെട്ടവർക്കുമൊക്കെ ഒരു വലിയ ആത്മീയ പ്രചോദനം ലഭിക്കുകയുണ്ടായി. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടുകൂടെ ഫിലിപ്പോസ് തൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവുമധികം പ്രാധാന്യത്തോടെ വ്യാപൃതനാവുകയായിരുന്നു. അങ്ങനെ വളരെ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിക്കുകയും ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ഫിലിപ്പോസിനെ നേരിടേണ്ടി വന്ന അല്ലെങ്കിൽ കൺമുമ്പിൽ കണ്ടുമുട്ടേണ്ടി വന്ന ഒരു വ്യക്തി ഷിമോൻ എന്ന് പറയുന്ന ഒരു മന്ത്രവാദിയായിരുന്നു. ഷിമയോൻ ഫിലിപ്പോസിൻ്റെ പ്രവർത്തനത്തിൽ ആകൃഷ്ടനായി സുവിശേഷം സ്വീകരിക്കുകയും സ്നാനം കൈക്കൊള്ളുകയും ചെയ്തു. തുടർന്ന് അനേകർ സുവിശേഷത്തിൽ വിശ്വസിച്ച് സ്നാനം കൈക്കൊണ്ട് സഭയോട് ചേർന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചിരുന്നില്ല. പരിശുദ്ധാത്മാവ് ലഭിക്കാനായി പത്രോസും യോഹന്നാനും ഇവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാൻ ഇടയായി. ആ സമയത്ത് അവർക്ക് പരിശുദ്ധാത്മാ ദാനം ലഭിച്ചു. ഇത് കണ്ട ഷിമയോൻ തനിക്കും ഈ സിദ്ധി വൈഭവം വേണമെന്ന ആഗ്രഹത്താൽ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ പണവുമായി എത്തി. എന്നാൽ അപ്പോസ്തലന്മാർ വളരെ കാർക്കശ്യത്തോടെ ഷിമയോനെ ശകാരിക്കുകയും ഈ പ്രവർത്തനത്തിൽ നിന്ന് ദുഷ്ടാത്മ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നീതിപരമായ പ്രവർത്തനത്തിലേക്ക് തിരിയുവാനുള്ള ആഹ്വാനം നടത്തുകയും ചെയ്തു. ശമരിയിലെ സുവിശേഷ പ്രവർത്തനം ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയും
അനേകം വിശ്വാസികൾ ഒരുമിച്ച് കൂടുകയും അവിടെ അവർ യേശുവിൻ്റെ നല്ല സാക്ഷികളായി തീരുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ഈ ഫിലിപ്പോസിൻ്റെ പ്രവർത്തനങ്ങളും ഏറ്റവും അനുഗ്രഹീതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ പെട്ടെന്നാണ് ഫിലിപ്പോസിന് മറ്റൊരു നിയോഗമുണ്ടാകുന്നത്. ഗസ്സയ്ക്ക് നിർജ്ജനമായ പ്രദേശത്തേക്ക് നീ യാത്ര ചെയ്യണം. അങ്ങനെ ഒരു പെട്ടെന്നുള്ള നിയോഗമുണ്ടായപ്പോൾ സാധാരണഗതിയിൽ ആ ഒരു നല്ല സാഹചര്യത്തെ വിട്ട് ഏകാന്തമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുവാൻ ആരും താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ ഫിലിപ്പോസ് ആത്മാവിന് വിധേയപ്പെട്ട് താൻ എവിടേക്ക് പോകുവാനായിട്ട് ആഹ്വാനം ലഭിച്ചോ അവിടേക്ക് പോകുവാനായിട്ട് തീരുമാനമെടുത്തു. ദൈവാത്മാവ് ഫിലിപ്പോസിനെ വഴിയാത്രക്കാരനായ എത്യോപ്യ ഷണ്ണൻ്റെ അടുക്കിലേക്ക് ആനയിക്കുന്നു. യെരുശലേമിന് തെക്ക് നിർജ്ജന പ്രദേശമായ ഗസയ്ക്കുള്ള വഴിയിൽ യാത്ര ചെയ്യുവാൻ ദൈവാത്മാവ് ആവശ്യപ്പെടുന്നു. എത്യോപ്യ രാജ്ഞിയുടെ കാര്യവിചാരകനും എല്ലാ ഭണ്ഡാരങ്ങൾക്കും ഗ്രഹവിചാരകനും വളരെ പ്രസിദ്ധനുമായ ഈ ഉദ്യോഗസ്ഥൻ ഗാസയ്ക്കുള്ള വഴിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. പഴയ നിയമ പ്രവചന ചുരുൾ അദ്ദേഹം മേടിച്ച് തേരിൽ വെച്ച് വായിക്കുകയായിരുന്നു. ദൈവാത്മാവ് ഫിലിപ്പോസിനെ തേരിൻ്റെ അടുക്കിലേക്ക് ആനയിച്ചു. തേരിനോട് ചേർന്ന് നടന്ന ഫിലിപ്പോസ് ഈ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, നിങ്ങൾ വായിക്കുന്നത് മനസ്സിലാകും? അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്ക് മനസ്സിലാകും. ഇത് കേട്ടിട്ട് ദൈവാത്മാവ് ഫിലിപ്പോസിനെ തേരിലേക്ക് ആനയിക്കുകയും അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് യാത്ര തുടരുകയും ചെയ്തു. വായിച്ച ഭാഗം ഫിലിപ്പോസ് ഈ ഷണ്ണന് വ്യാഖ്യാനിച്ചു കൊടുത്തു, ബോധ്യപ്പെടുത്തി കൊടുത്തു, മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ എത്യോപ്യൻ രാജ്ഞിയുടെ കാര്യവിചാരകനായ ഈ ഷണ്ണനെ ദൈവഭാഗത്തേക്ക് കൊണ്ടുവരുവാൻ ഫിലിപ്പോസിൻ്റെ പ്രവർത്തനത്തിലൂടെ സാധിച്ചു. സമരിയയിലും അസ്തോദിലും നിരവധി അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും അകമ്പടിയോട് സുവിശേഷം അറിയിച്ച ഫിലിപ്പോസ് റോമാ പട്ടാള കേന്ദ്രമായിരുന്ന കൈസരിയയിലേക്ക് താമസം മാറ്റി. അവിടെയും ക്രിസ്തുവിന് വേണ്ടി സധൈര്യം സുവിശേഷ വേല ചെയ്തു എന്നത് നിസ്തർക്കമായ വസ്തുതയാണ്. ശമരിയായിൽ അത്ഭുതങ്ങളോടും അടയാളങ്ങളോടും കൂടെ സുവിശേഷം ശക്തിയായി പ്രചരിച്ചു കൊണ്ടിരുന്നപ്പോൾ യെരുശലേമിന് തെക്ക് നിർജ്ജനമായ ഗസയ്ക്കുള്ള പ്രദേശത്തേക്ക് പോകുവാൻ ദൈവദൂതൻ ഫിലിപ്പോസിന് നിർദ്ദേശം നൽകി. സാധാരണക്കാർക്ക് അനുസരിപ്പാൻ ഇഷ്ടമില്ലാത്ത ഒരു നിർദ്ദേശമായിരുന്നു അത്. ചോദ്യം ചെയ്യാതെ ഫിലിപ്പോസ് അത് അനുസരിച്ചു. അതിൻ്റെ അനന്തരഫലങ്ങളും അത്ഭുതാവഹമായിരുന്നു. തുടർന്ന് ഫിലിപ്പോസ് അസ്തോദിൽ എത്തി അവിടെ മുഴുവൻ സുവിശേഷം അറിയിച്ചുകൊണ്ട് സഞ്ചരിച്ചു. ആളാം പ്രതി സുവിശേഷ വേലയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ഫിലിപ്പോസിൻ്റെ സുവിശേഷ പ്രവർത്തനം അതിന് ചില നല്ല വഴികൾ നമുക്ക് തുറന്നു തരും, ചില നല്ല മാതൃകകൾ നമ്മുടെ മുമ്പിൽ കാട്ടിത്തരും. ഒന്നാമതായി ഈ പശ്ചാത്തലത്തിലേക്ക് നാം നമ്മൾ ശ്രദ്ധയിച്ചിരിക്കുമ്പോൾ മറ്റുള്ള ആളുകളുടെ വിശ്വാസം എന്ത് എന്ന് മനസ്സിലാക്കുന്ന ഒരു ഫിലിപ്പോസിനെയാണ് ഇവിടെ കാണുന്നത്. രണ്ടാമതായി ആ ആളിനോട് ചേർന്ന് സഞ്ചരിക്കുന്ന ഫിലിപ്പോസ്, ആ ആൾ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഫിലിപ്പോസ് കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മൂന്നാമതായി ആ ആളിനോടൊപ്പം സഞ്ചരിച്ച ആളുമായി ഒരു സംവാദത്തിൽ ഏർപ്പെടുന്ന ഒരു സൗഹൃദ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്ന ഫിലിപ്പോസ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു, ഹൃദയങ്ങൾ തമ്മിൽ പരസ്പരം പങ്കിടും, ആയിരിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്ന് ആ ആളുമായി സംവാദത്തിലേർപ്പെട്ട് താൻ പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം ആ ആളിൻ്റെ സമ്മതത്തോടുകൂടെ, നിർബന്ധത്താലല്ല, ആളിൻ്റെ സമ്മതത്തോടുകൂടെ പങ്കിടുന്നു, ബോധ്യപ്പെടുത്തുന്ന. തുടർന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ചോ ഒന്നും നാം പഠിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ മക്കളിൽ
നാല് പേർ പ്രവാചകിമാരായിരുന്നു എന്ന് പ്രത്യേകം നാം കാണുന്നുണ്ട്. അപ്പോൾ കുടുംബപരമായും അദ്ദേഹത്തിന് നല്ല സാക്ഷ്യ ജീവിതമുണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നല്ല പ്രവാചകിമാരെ സമൂഹത്തിന് ദാനം ചെയ്യുവാനായിട്ട് ആ കുടുംബത്തിന് സാധിച്ചെങ്കിൽ വാസ്തവമായി ആ കുടുംബവും ഈ ഫിലിപ്പോസിനോട് ചേർന്ന് പ്രവർത്തിപ്പാനായിട്ട് ഇടയായിരുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. പൗലോസും ലൂക്കോസും തൻ്റെ ഭവനം സന്ദർശിച്ച വേളയിൽ അവർ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. യോവേൽ പ്രവാചകൻ്റെ പ്രവചനം ഫിലിപ്പോസ് എന്ന സുവിശേഷകൻ്റെ ഭവനത്തിൽ നിറവേറ്റപ്പെടുന്നതായി നമുക്ക് അനുമാനിക്കാം. അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രികളും പ്രവചിക്കും. ദൈവാത്മ പ്രേരിതമായി പരിശുദ്ധാത്മ നിറവിൽ നിറഞ്ഞ് പ്രവർത്തിച്ച ആളുകളായി ഫിലിപ്പോസിൻ്റെ പെൺമക്കളെ കാണുവാനായിട്ട് സാധിക്കും. പിന്നീട് റോമ പട്ടാള കേന്ദ്രമായിരുന്ന കൈസേരിയിലേക്ക് ഫിലിപ്പോസ് താമസം മാറ്റി. അവിടെയും അഹോരാത്രം സുവിശേഷത്തിനായി പ്രയത്നിച്ചുകൊണ്ടിരുന്നു. പൗലോസും കൂട്ടുകാരും യെരുശലേമിലേക്ക് പോകും വഴി കൈസരിയിൽ വന്ന് ഫിലിപ്പോസിന്റെ വീട്ടിൽ വളരെ ദിവസങ്ങൾ താമസിച്ചുവെന്നും അപ്പോസ്തോല പ്രവൃത്തികളിൽ കാണാം. ഫിലിപ്പോസിന്റെ അന്ത്യത്തെ പറ്റി ശരിയായ വിവരണങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. ലഭിക്കുന്ന പാരമ്പര്യമനുസരിച്ച് ഏഷ്യ മൈനറിലെ ട്രാലിസ് എന്ന സ്ഥലത്തെ ബിഷപ്പായി പിൽക്കാലത്ത് ഫിലിപ്പോസ് വാഴിക്കപ്പെട്ടു. വാർദ്ധക്യത്തിൽ അവിടുത്തെ പ്രവർത്തനത്തിൽ അദ്ദേഹം മരണം അടഞ്ഞതായി പാരമ്പര്യം പറയും. അദ്ദേഹത്തിൻ്റെ നാല് പെൺമക്കളിൽ ഒരാളായ ഹെർമിയോണെ രോഗികൾക്കിടയിൽ പ്രവർത്തിക്കുകയായി. റോമൻ പീഡന കാലഘട്ടത്തിൽ ഈ മകളെ റോമാ പടയാളികൾ പിടിച്ച് ശിരച്ഛേദം ചെയ്തു രക്തസാക്ഷിയായി തീർന്നു എന്ന് പാരമ്പര്യം. സുവിശേഷ പ്രവർത്തന രംഗത്ത് എല്ലാ പ്രതിസന്ധികളെയും വകവെക്കാതെ, പ്രത്യേകിച്ച് തന്നോടൊപ്പം ശുശ്രൂഷ ചെയ്തിരുന്ന സ്തേഫാനോസിനെ കല്ലെറിഞ്ഞുകൊണ്ടതായ ആ അനുഭവം പോലും വകവെക്കാതെ, പിന്മാറ്റത്തിൻ്റെതായിട്ടുള്ള അനുഭവമൊന്നും ജീവിതത്തിലില്ലാതെ ഫിലിപ്പോസ് ശക്തിയോടുകൂടെ കർത്താവിൻ്റെ നല്ല സാക്ഷിയായി ഒരു സുവിശേഷ വാഹകനായി സമൂഹത്തിൽ പ്രവർത്തിച്ചത് അനേകരെ കർത്താവിലേക്ക് ആനയിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. പ്രതിസന്ധികളുടെ മുമ്പിൽ പതറിപ്പോകുന്ന കാഴ്ച ഇന്നത്തെ ആധുനിക സുവിശേഷ പ്രവർത്തകരുടെ മുൻപിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. ഇന്ന് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്ന സുവിശേഷ പ്രവർത്തനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന വെല്ലുവിളിക്ക് ഇതുപോലെയുള്ള നിസ്സാര പ്രശ്നങ്ങളുടെ മുമ്പിൽ പതറിപ്പോകുന്നതായ അനുഭവം നാം കാണുന്നുണ്ട്. എന്നാൽ സുവിശേഷകനായിരുന്ന ഫിലിപ്പോസ് നമുക്കൊക്കെ ഒരു മാതൃകയായി തീരട്ടെ. പ്രയാസങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ പ്രതിസന്ധിയുടെ മുമ്പിൽ ദൈവകൃപയോടുകൂടെ നിൽപ്പാൻ, ആത്മാർത്ഥതയോടെ പ്രവർത്തിപ്പാൻ, ഉചിതമായി തീരുമാനങ്ങൾ എടുക്കുവാൻ ഈ ഫിലിപ്പോസിന് സാധിച്ചതുപോലെ നമ്മുടെ പ്രവർത്തന മേഖലകളിലും അപ്രകാരം സാധ്യമായി തീരട്ടെ. സുവിശേഷകനായ ഫിലിപ്പോസിൻ്റെ ജീവിതവും ദർശനവും പ്രവർത്തനവും കാഴ്ചപ്പാടും നമുക്ക് നൽകുന്ന ഗുണപാഠം, തൻ്റെ വിശ്വാസത്തെ പ്രായോഗിക തലത്തിലൂടെ വെളിപ്പെടുത്തി തന്ന ഒരു മാതൃക പുരുഷനാണ് ഫിലിപ്പോസ്. ആരും പോകുവാൻ ആഗ്രഹിക്കാത്ത ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ താല്പര്യം കാട്ടിയ ആളാണ് ഫിലിപ്പോസ്. ശമരിയിൽ ജാതികളുടെ ഇടയിലേക്ക് കർത്താവ് സഞ്ചരിച്ച അതേ മാർഗത്തിലൂടെ സഞ്ചരിച്ച് സുവിശേഷം പ്രഘോഷിച്ച ആൾ. ആൾക്കൂട്ടങ്ങളിലേക്കല്ല, വ്യക്തികളിലേക്ക് ഇറങ്ങിത്തിരിച്ചു വ്യക്തികളെ ആദായപ്പെടുത്തണമെന്നുള്ള ശ്രേഷ്ഠമായ ഉദാത്തമായ കാഴ്ചപ്പാട് നൽകിയ ആൾ. സ്വന്തം ഇഷ്ടപ്രകാരമല്ല പ്രവർത്തിക്കേണ്ടത്, പരിശുദ്ധാത്മ നിറവിൽ പ്രവർത്തിക്കണമെന്ന കാഴ്ചപ്പാട് പ്രദാനം ചെയ്ത ആൾ. ദൈവാത്മ പ്രേരിതമായി പ്രവർത്തിച്ചാൽ അതിന് പ്രതിഫലം ഉണ്ട് എന്ന് നമുക്ക് കാട്ടിത്തന്ന ആ ആളിൻ്റെ ഉദാത്ത മാതൃക ഇന്നും നമ്മുടെ മുമ്പിൽ ഒരു വെല്ലുവിളിയായി നിലകൊള്ളുന്നു. അതത്രയും സുവിശേഷകനായ ഫിലിപ്പോസ്. ക്രിസ്തുവിന് വേണ്ടി ജീവത്യാഗം ചെയ്ത സുവിശേഷകനായ ഫിലിപ്പോസിൻ്റെ ജീവിതം
തുടർന്നുള്ള നൂറ്റാണ്ടുകളിലെ വിശുദ്ധന്മാർക്ക് പ്രചോദനവും മാതൃകയുമായി തീർന്നു. ക്രിസ്തുവിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരുന്നതിൽ പൂർണ്ണമായും വിജയിച്ച പീലിപ്പോസ് ലോകമുള്ള കാലത്തോളം ഓർമ്മസ്തംഭമായി നിലകൊള്ളും. ആ നിത്യസ്മരണയ്ക്ക് മുമ്പിൽ സ്നേഹബാഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ക്രൂശിതൻ്റെ വഴിയെ 21-ാം ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു.